നമ്മളൊരു കാർ വാഷിന് പോവുകയാണെങ്കിൽ ഇപ്പൊ ജെറ്റ് വാഷാ ശരിക്കും കേട്ടോ. ഇനി നമ്മൾ ഓട്ടോമേറ്റഡ് വാഷിംഗ് സിസ്റ്റത്തിലോട്ട് കയറാൻ പോവാണ്. അതിന് മുമ്പുള്ള പ്രീ വാഷ് കഴിഞ്ഞു. ഇനി നമ്മൾ നമ്മുടെ വണ്ടി ഒരു ചൈനയിലോട്ട് കയറ്റിയിടുകയാണ്. പിന്നെ നമ്മുടെ വണ്ടി ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ അവിടുന്ന് മൂവ് ചെയ്ത് ആ മെഷീൻ തന്നെ നമ്മളെ ഡ്രാഗ് ചെയ്ത് ഓരോ സ്റ്റേഷനിൽ കൂടെ കൊണ്ടുപോയിക്കോളും. നമ്മളിതൊരു ക്വിക്ക് വാഷായി ഇപ്പോൾ ചെയ്യുന്നത്, അതുകൊണ്ട് പല സ്റ്റേഷൻസും ഇപ്പോൾ ആക്റ്റീവ് ആയിരിക്കത്തില്ല. നമുക്ക് കാണാം നടക്കുന്ന സംഭവവാസമൊക്കെ നിങ്ങൾ കണ്ടോ. നമ്മളൊരു സിമ്പിൾ വാഷിനാണ് പോകുന്നത്. ഇവിടെ ചേട്ടന്മാര് അടുത്ത ആളായിട്ട് വന്നു. അടുത്ത ആള് ക്ലീൻ ചെയ്യാൻ തുടങ്ങും. വാഷിംഗ് ഇങ്ങനെ കഴിഞ്ഞിരിക്കുകയാണ്. ഇനി ക്ലീൻ ചെയ്യാൻ പോവാണ്. ഷാമ്പൂയിങ് ഇല്ല ഇതിൻ്റെ അകത്ത്. ഉണക്കിക്കൊണ്ടിരിക്കുക. തുടയ്ക്കാനുള്ള ആള് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വാഷിംഗ് ഇവിടെ തീരുകയാണ്. ലാസ്റ്റ് സ്റ്റേഷനാണിത്. വണ്ടി നല്ലപോലെ ഡ്രൈ ആക്കി കഴിഞ്ഞു. എന്നാൽ ഇപ്പം നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. അതുവരേക്കും താങ്ക് യു ആൻഡ് ബൈ.